ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പം ആയിക്കഴിഞ്ഞാൽ അത് ബാലൻസ് വന്നാൽ നിങ്ങളെന്താ ചെയ്യാറത്? നമ്മുടെ പിള്ളേർക്ക് ഈ നൂലപ്പം വെച്ചിട്ട് ഭയങ്കര ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണേ. എല്ലാ പിള്ളേർക്കും ഇഷ്ടമാവുന്ന ഒരു ഐറ്റമായിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ നൂലപ്പത്തിൻ്റെ കൂടെ കുറച്ച് ചിക്കനോ അല്ലെങ്കിൽ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ പിള്ളേർക്ക് ഒന്നും കൂടി അത് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും. ഞാനിന്ന് ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നൂലപ്പം ബിരിയാണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എൻ്റെ മോള് പറയുന്നത് അത് ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് നമുക്ക് ജസ്റ്റ് കുറച്ച് ചിക്കൻ എടുക്കുക, നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക്, തൈര് ഇതെല്ലാം കൂട്ടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇടുക, സവോള, തക്കാളി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ഈ ചിക്കനും കൂടെ ആഡ് ചെയ്യണേ. നമുക്കത് നന്നായിട്ട് സോട്ടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ നൂലപ്പം നമുക്ക് പിച്ചി ചെറിയ ചെറിയ പീസസ് ആക്കി വയ്ക്കാം. അത് മിക്സ് ആവാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ മസാല റെഡി ആയിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമുക്കിഷ്ടമുള്ള മസാലകൾക്ക് ആഡ് ചെയ്യാം. ഞാനതിലേക്ക് പിന്നെ ആഡ് ചെയ്തത് കുറച്ച് മസാലപ്പൊടിയും ചിക്കൻ മസാലയാണ്. പിന്നെ സോസൊക്കെ ഇഷ്ടമുള്ളവർക്ക് സോസൊക്കെ ആഡ് ചെയ്താൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതെല്ലാം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ നൂലപ്പം അതിലേക്ക് പൊടിച്ച നൂലപ്പം അതിലേക്ക് ആഡ് ചെയ്താൽ അത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഈ നൂലപ്പത്തിലേക്ക് വരണം. അത്രയും നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഞാനിതിലേക്ക് ഇട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് നമ്മുടെ ഒറിഗാനോ ഫ്ലേക്സാണ്. ഈ 3 ഐറ്റത്തിൻ്റെയും ഫ്ലേവർ എൻ്റെ മോൾക്ക് ഇഷ്ടമായതുകൊണ്ട് അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. സംഭവം ഭയങ്കര സിമ്പിളാണ്. ഈ നൂലപ്പത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.